തിരുവനന്തപുരം ജില്ലയിൽ കോൺഗ്രസ് ഇക്കുറി ഒരു പുതിയ ചരിത്രം എഴുതുമോ? എല്ലാവരും ആകാംക്ഷയോടെ നോക്കിയിരിക്കുന്ന കാര്യം അതാണ്. അത്ഭുതങ്ങൾ ഒന്നും സംഭവിച്ചില്ലെങ്കിൽ, വമ്പൻ അട്ടിമറികളൊന്നും ഉണ്ടായില്ലെങ്കിൽ ഒരു പുതിയ ചരിത്രം തിരുവനന്തപുരത്തിൻ്റെ രാഷ്ട്രീയ ചിത്രത്തിൽ കോൺഗ്രസ് എഴുതി ചേർക്കാനുള്ള സാധ്യതയുണ്ട്. അത് തിരുവനന്തപുരത്തെ നിയമസഭാ സീറ്റുകൾ തൂത്തുവാരും എന്നുള്ളതല്ല, സ്ഥാനാർത്ഥികളായി ഏറെ കാലത്തിനു ശേഷം വനിതകളെ അവതരിപ്പിക്കുന്നു എന്നുള്ളതുമല്ല, മൂന്ന് വനിതകളെ ഒരേ സമയം തിരുവനന്തപുരം ജില്ലയിൽ മത്സരിപ്പിക്കാൻ കോൺഗ്രസ് തയ്യാറായിരിക്കുന്നു എന്നുള്ളതാണ്. സ്ഥാനാർത്ഥി നിർണയം അന്തിമഘട്ടത്തിലാണ്. പക്ഷേ 99% സാധ്യതകളും മൂന്ന് വനിതകൾ ഇക്കുറി തിരുവനന്തപുരം ജില്ലയിൽ കോൺഗ്രസിന് വേണ്ടി അംഗത്തിനിറങ്ങും എന്നതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ 14 സീറ്റുകളിൽ 13 കോൺഗ്രസ്സുകാരാണ് മത്സരിക്കുന്നത്. എത്രയോ കാലങ്ങളായി ഒരു വനിതാ സ്ഥാനാർത്ഥി തന്നെ കോൺഗ്രസ്സുകാരിയായി മത്സരിച്ചിട്ട്, അങ്ങനെ ഒരു അവസ്ഥ നിലനിൽക്കുമ്പോൾ ഒരു വനിതാ സ്ഥാനാർത്ഥിയെ അല്ല, ഞങ്ങൾ ഒന്നിലധികം വനിതാ സ്ഥാനാർത്ഥികളെ അവതരിപ്പിക്കാൻ ഇതാ തയ്യാറെടുത്തിരിക്കുന്നു എന്നുള്ള സന്ദേശം ഈ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളിൽ പുറത്തേക്ക് വരുന്നുണ്ട്. വാമനപുരം നിയോജക മണ്ഡലത്തിൽ, അത് LDFൻ്റെ കൈവശമായ 43 വർഷമായിരിക്കുന്ന സീറ്റാണ്. മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്ന രമണി പി നായരാണ് സാധ്യതാ പട്ടികയിൽ മുന്നിൽ നിൽക്കുന്നത്. കാട്ടാക്കടയിൽ ഒരുവട്ടം ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്ന അൻസജിത റസൽ പ്രഥമ പരിഗണനീയ ആയി സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. പുളി വാമനപുരത്തും കാട്ടാക്കടയിലും മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻ്റുമാരെ അവതരിപ്പിക്കാനുള്ള തീരുമാനമുണ്ടാകുമ്പോൾ ഈ ചെറിയ അല്ലറ ചില്ലറ ഗ്രൂപ്പ് രാഷ്ട്രീയത്തിൻ്റെയൊക്കെ ഭാഗമായി മറ്റു ചില പേരുകളും ഉയർന്നു കേൾക്കുന്നുണ്ട് എങ്കിലും ആ പേരുകൾക്കപ്പുറത്തേക്ക് ഈ രണ്ടു പേർക്കുമുള്ള ജനങ്ങൾക്കിടയിലെ ഒരു അംഗീകാരം കണക്കിലെടുത്ത് രണ്ടുപേരെയും മത്സരിപ്പിക്കാനുള്ള സാധ്യത 90%ത്തിലധികം ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. കോൺഗ്രസ്സാണ് അന്തിമമായി ഒന്നും പറയാൻ സാധിക്കില്ല, എപ്പോൾ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും സംഭവിക്കാം. മൂന്നാമതൊരു സ്ഥാനാർത്ഥി ജ്യോതി വിജയകുമാറാണ്. വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ വേണു രാജാമണി മത്സരിക്കാനില്ല എന്ന് പറഞ്ഞതോടുകൂടി ജ്യോതി വിജയകുമാറിൻ്റെ സാധ്യതകൾ ഉയരുകയാണ്. ജ്യോതി ഇവിടെ അല്ലെങ്കിൽ ചെങ്ങന്നൂർ മണ്ഡലത്തിൽ മത്സരിക്കും എന്നുള്ള നിലയിലായിരുന്നു ചർച്ചകൾ മുന്നോട്ട് പോയിരുന്നത്. അപ്പോൾ വേണു രാജാമണി ഇല്ല എന്ന് പറയുമ്പോൾ ജ്യോതി വിജയകുമാറിലേക്കാണ് കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ ചിന്തകൾ നീളുന്നത്. അവിടെ ഡി സുദർശൻ എന്ന പ്രാദേശിക കോൺഗ്രസ് നേതാവിനെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് കെ മുരളീധരനും ശശി തരൂരുമൊക്കെ ആവശ്യപ്പെടുന്നുണ്ട് എങ്കിലും കുറച്ചുകൂടി ജനങ്ങൾക്കിടയിൽ ധാരണയുള്ള ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ, ജനങ്ങൾക്ക് കുറച്ചുകൂടി പറഞ്ഞാൽ അറിയാവുന്ന ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിലും, ഒരു യുവനേതാവ് എന്നുള്ള നിലയിലും പ്രശാന്തിനെ പോലെ ഒരു സ്ഥാനാർത്ഥിയെ നേരിടുന്നതിന് ജ്യോതി വിജയകുമാർ ആയിരിക്കും ഉചിതം എന്ന നിലയിലേക്കാണ് കോൺഗ്രസ്സിൽ ചർച്ചകൾ വരുന്നത്. അപ്പോൾ ഈ മൂന്നിടങ്ങളിലും ശരിക്കു പറഞ്ഞാൽ മറ്റ് ഗ്രൂപ്പ് താല്പര്യങ്ങളോ ഈ മുതിർന്ന നേതാക്കളുടെ, അതായത് സ്ഥിരമായി ഈ തിരുവനന്തപുരം ജില്ലയിൽ മത്സരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഘം ആളുകളുണ്ട്, അവരുടെയൊക്കെ അതിഭീകരമായ സമ്മർദ്ദവും ഒന്നും ഉണ്ടായില്ല എങ്കിൽ മൂന്ന് വനിതാ സ്ഥാനാർത്ഥികളെക്കുറി തലസ്ഥാനത്ത് കോൺഗ്രസ്സിന് വേണ്ടി അംഗമെട്ടാനിറങ്ങും. അത് തിരുവനന്തപുരം ജില്ലയിലാകെ കോൺഗ്രസ്സിന് നൽകുന്ന ഒരു ഊർജ്ജവും വലുതായിരിക്കും. ഇപ്പോൾ ഇടതുപക്ഷത്തു നിന്ന് CPMൻ്റെ സ്ഥാനാർത്ഥിയായി ആറ്റിങ്ങലിൽ OS അംബിക ചിറയൻകീഴ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡൻ്റാണ്, അവർ മത്സരിക്കും എന്ന നിലയിലേക്കാണ് ഇപ്പോൾ ധാരണയെത്തിയിരിക്കുന്നത്. കോവളം സീറ്റിൽ ജനതാദളിൻ്റെ സീറ്റിൽ ജമീല പ്രകാശത്തിന് പകരം നീലലോകദാസൻ നാടാർ തന്നെ മത്സരിക്കണമെന്നുള്ള ആവശ്യമാണ് ജനതാദൾ പ്രാദേശിക ഘടകം മുന്നോട്ട് വയ്ക്കുന്നത്. ജയിക്കണമെങ്കിൽ അതേ സാധിക്കുകയുള്ളൂ എന്ന്. അപ്പോൾ ഈ OS അംബിക എന്ന പുതുമുഖം മാത്രമായിരിക്കും ഇടതുപക്ഷത്ത് നിന്ന് തിരുവനന്തപുരത്ത് വനിതാ സ്ഥാനാർത്ഥിയായി എത്തുക. ആ ഒരു അവസരത്തിൽ മൂന്ന് വനിതകളെ ഒരേ സമയം അംഗത്തിനിറക്കാൻ കോൺഗ്രസ്സിന് സാധിക്കുകയാണെങ്കിൽ അത് തലസ്ഥാന ജില്ലയിലെ പൊതുവായുള്ള വനിതാ വോട്ടർമാരിലുമൊക്കെ ഉണ്ടാക്കിയേക്കാവുന്ന ഒരു വലിയ ചലനമുണ്ട്. അതിന് കോൺഗ്രസ് നേതൃത്വത്തിന് കഴിയുമോ എന്നുള്ള ഒരു വലിയ ചോദ്യമാണ് ബാക്കിയാകുന്നത്. ഏറ്റവും ഒടുവിൽ അന്തിമഘട്ടത്തിലേക്ക് വരുമ്പോൾ ഈ വനിതകളോടൊക്കെ മാറി നിൽക്കാൻ പറഞ്ഞിട്ട് ഞങ്ങൾ പഴയ ആശാന്മാർ തന്നെ മത്സരിച്ചു കൊള്ളാം എന്നെങ്ങാനും തീരുമാനിച്ചാൽ അത്
കോൺഗ്രസിൻ്റെ ദൗർഭാഗ്യം എന്ന് മാത്രമേ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. ഈ വനിതാ സ്ഥാനാർത്ഥികൾ എല്ലാവരും ജയിച്ചു കളയും എന്നൊന്നും അല്ല പറയുന്നത്. പക്ഷെ അങ്ങനെ ഒരു സ്ഥാനാർത്ഥികളെ മൂന്ന് പേരെ തലസ്ഥാനത്ത് അവതരിപ്പിക്കുന്നതിലൂടെ പൊതുവായി നൽകുന്ന ഒരു സന്ദേശമുണ്ട്. അതിൻ്റെ ഗുണഫലം സ്വാഭാവികമായും മറ്റിടങ്ങളിലും യു ഡി എഫിന് അനുകൂലമായി ഭവിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അത് മുതലാക്കാൻ സാധിക്കുമോ ഇല്ലയോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു ചോദ്യം.